ഹലോ ചങ്ങായിമാരെ, പ്രൈവറ്റേഴ്സിയുടെ മറ്റു വീടുകൾക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രൈവറ്റേഴ്സിയുടെ മറ്റു വീടുകൾക്ക് എല്ലാവർക്കും സ്വാഗതം. നോമ്പൊക്കെ വരുന്നത് ഇതിന്റെ നോമ്പിന് മുമ്പുള്ള അവസാനത്തെ വീഡിയോ ആയിക്കാലം. അതായത് നിങ്ങളുടെ കയ്യിൽ ഈ വീഡിയോ എത്തുന്നത് നോമ്പിനെ ആ സമയത്തേ കേട്ടോ. അപ്പൊ ഞാൻ നോമ്പിന് തിന്നാൻ പോകുന്ന നമ്മളെ കൊയ്യാക്കാന്ന് കേട്ടോ. അപ്പൊ ഇത് നമ്മള് നോമ്പിന് മുമ്പത്തെ അവസാനത്തെ ഞായറാഴ്ച, അതായത് ഡേറ്റ് എന്ന് പറയുന്നത് എനിക്ക് അറിയില്ല, 19 തോന്നുന്നു 19 തീയതി ഞായറാഴ്ചയാണ്. ഇനി നോമ്പ് കഴിഞ്ഞിട്ട് ട്വീറ്റിന്റെ വീഡിയോസ് ഒക്കെ ഉണ്ടാവുള്ളൂ ചിലപ്പോ കേട്ടോ. ഇനി മുമ്പൊക്കെ ചിലപ്പോ ചെറിയ വീഡിയോസ് ഒക്കെ ഞാൻ മുമ്പ് എടുത്തുണ്ട്, ചെറിയ ഹിന്ദിക്കാരായിട്ടുള്ള വീഡിയോസ് ഒക്കെ. എന്നാലും അവർക്ക് നമുക്ക് തള്ളി വിടേണ്ട ഏതായാലും. അപ്പൊ ഇന്ന് നമ്മൾ കഴിക്കാൻ പോകണം എന്താ വെച്ചാലും ഒരു ദോശ കഴിക്കാൻ പോവാണ്. ഇത് ഞാൻ എപ്പോഴും ഒരു വഴിക്ക് പോകുന്ന സമയത്ത് ടൗണിൽ നിന്ന് മാറി ഉള്ളോട്ട് റോഡിലാണ് ദോശക്കാരെ എപ്പോഴും കാണുന്നുണ്ട്. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. തിരക്കൊക്കെ ഉണ്ടെങ്കിൽ ഞാനിങ്ങനെ ലൈവ് ആയിട്ട് വീഡിയോ എടുക്കില്ല. ഞാൻ വീഡിയോ അത്യാവശ്യം ബാക്കിൽ സൗണ്ട് കഴിഞ്ഞു സൗണ്ട് ഇട്ടോർക്കും. പിന്നെ എന്റെ ചാനലിന്റെ പേര് മിക്കവാറും മാറ്റാനുള്ള സാധ്യത ഉണ്ടോ? കാരണം ഇപ്പോൾ എന്റെ ചാനൽ യൂട്യൂബ് തുടങ്ങിയത് അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് മിക്കവാറും മാറ്റുമെന്ന് എനിക്ക് ആഗ്രഹം. നല്ല പേര് കിട്ടിക്കഴിഞ്ഞാൽ നമ്മള് സാധാരണ ലോക്കൽ പേര് എന്തായാലും നോക്കാം. നമുക്ക് ഏതായാലും അതായത് നമുക്ക് ഏതായാലും ആ പേടിക്ക് പോയോക്കല്ലോ. നല്ല കാണാം. അപ്പൊ ചങ്ങന്മാരെ, ഇത് എവിടെ വെച്ചാല് നമ്മളെ കോട്ടമ്മ പോകുന്നൊക്കെ, പിന്നെ നമ്മളെ ഗേൾസ് ഹൈ സ്കൂൾ ഉണ്ടല്ലോ, എടായി മിഡിൽ ആഞ്ചിന്റെ എടായി, ആ എടായിക്ക് ഞാൻ ഇങ്ങനെ പോയി കഴിഞ്ഞാല് അപ്പോ നമ്മളെ ഇവിടെ ഒക്കെ മിഡിൽ ആഞ്ച് ഏജൻസീസ്, അതേപോലെ എയ്സ്, പി എസ് സി കോച്ചിങ് സെന്റർ, അങ്ങനെ അങ്ങനെ പോകുന്നത് എറണാകുളത്തിൽ നേരെ പോകുന്ന കഴിഞ്ഞാൽ എടായിട്ടത് നല്ല വേറെ വജ്ജുണ്ട് കേട്ടോ. നമ്മളെ മലപ്പുറത്തുമ്പ എന്നൊക്കെ ഇട വജ്ജ് കൂടെ കസാൻ നമുക്കൂടെ ഇട വജ്ജ് കൂടെ തിരിയാം, അല്ലെങ്കിൽ ജില്ലാ ആസ്പത്രിന്റെ തൊട്ടപ്പുറത്തുള്ള ഇട വജ്ജ് കൂടെ തിരിയാം. അങ്ങനെയൊക്കെ തിരിഞ്ഞ് അങ്ങനെ പോയപ്പോ കാണാൻ കാണുന്ന ദോശ വിടില്ല മലപ്പുറം നമുക്ക് നിറച്ച് തിരക്കാ തോന്നുന്നു. അല്ല തിരക്ക് വണ്ടികളൊക്കെ ഉണ്ട്, നമുക്ക് അത് നോക്കാം. ഏതായാലും ഇതാണ് ദോശ പീഡിയ നോക്കാം. അപ്പൊ ചങ്ങന്മാരെ, ഇതാണ് നമ്മുടെ ദോശപ്പീഡ് കേട്ടോ. ഇവിടെ നിന്ന് ഫോട്ടോ കാണാൻ എനിക്ക് ക്യാമറയിൽ കൂടെ കാണാൻ നല്ല ഷോക്കും ആംബിയറൊക്കെ ഉണ്ട്. നമുക്ക് അതെ ഉള്ളിൽ ചെന്നിട്ട് ബാക്കി നോക്കാം. നമുക്ക് നല്ല ദോശ ഏതെങ്കിലും കഴിക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് ദോശ ചൂടണം, നമുക്ക് എടുക്കണം. എന്നാ പോയോ പോയോ. അപ്പൊ നമ്മൾ ഓരോരു ചോദിച്ചേ അല്ലെങ്കിൽ നിങ്ങളെ ദോശ ചൂണ്ടി നമ്മൾ എടുത്തോട്ടെ. ആ അതിനെന്താ കുട്ടി, ഒരു വർഷം നിങ്ങൾ എടുത്തോളിയാ നമ്മൾ ഉസാദായിട്ടെടുത്തു. അങ്ങനെ നമ്മൾ ദോശ കല്ലുമ്പോൾ എത്തിയപ്പോഴാണ് ചൂലുകൊണ്ട് ഇങ്ങനെ അടിച്ചതിനാണ്ട്. ഈ ചൂല് കാണുമ്പോൾ ചില ആൾക്കാർക്ക് തോന്നും അജി ഇവള് ചൂലുകൊണ്ടാണ് ദോശ ഇടുന്നത്, ഇങ്ങനത്തെ സകല പീഡി ഇങ്ങനത്തെ കേട്ടോ. നമ്മുടെ ചെല്ലു കാണില്ല ചൂള. അപ്പൊ നട്ടപ്പാതെ നേരത്തേക്ക് നമ്മൾ ദോശ തന്നാൽ വന്ന് കാണാൻ ആ തിരിച്ചിടം കേട്ട് നോക്കിയാൽ എന്താ ചോക്ക്. നമ്മളെ കൊണ്ട് കുട്ടിയാ കുടുംബം ഇല്ല, ഇങ്ങനെ ആവൂല. നമ്മളെ ഒരിക്കലും കുട്ടിയെ നമ്മൾ തരത്ര തിരിച്ചാൽ ഇന്ത മാതിരി ആകാതെ അങ്ങനെ തിരിച്ചു നോക്കി ഒരു ഓട്ടമില്ലാതെ നമ്മൾ തരത്ര തിരിച്ചാൽ ഇങ്ങനെ നടുക്കൂടെ ഓട്ടമായിക്കാണ് ഇങ്ങനെ വരും, പാലം പണിയെടുത്ത മാതിരി ഇങ്ങനെ വരും. ഐ ഐ എന്താ ചോക്ക് കാണാനല്ലേ, പുകൊക്കെ പോകണ്ടോ നമുക്ക് കൂടെ. അതേപോലെ ഇത് ഇപ്പൊ ഈ തിരിച്ച സംഭവമാണ് ഒന്ന് ചിക്കൻ ദോശ. അതിന്റെ അപ്പത്തും ഞാൻ കണ്ടില്ല, ഒരു മാവിട്ടാണ് കുട്ടി ഉണ്ടാക്കി വെച്ചിങ്ങനെ അത് തട്ട് ദോശ. അങ്ങനെ പലത് ഇവിടെ പല ജാതി ദോശ ഉണ്ട് കേട്ടോ. ചിക്കൻ ദോശ, ബീഫ് ദോശ, ഓനിയൻ ദോശ, മാർക്ക് ദോശ, തട്ട് ദോശ, അങ്ങനെ പലതായ ദോശ ഉണ്ട്. ഒറ്റ ദോശത്തിന് പല നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല. അപ്പൊ ചിക്കൻ ദോശന്റെ മുമ്പിൽ ഇതാ ഓനൊരു മസാല ഇട്ടു, അതിന്റെ മോൾക്ക് നമ്മൾ നാരങ്ങ എടുത്താണ് പീജിയും ചെയ്തു. ചിക്കൻ ദോശ സംഭവം കേട്ടോ. അതിന്റെ അടി അതിന്റെ മോൾക്കൂടെ പാമാലാണോ നെജ്ജാണോ അറിയാം, ഒരു കുപ്പി കൂടെ പറഞ്ഞ സാധനം അതിന് മോൾക്കാണ് തൊട്ടി പിടിച്ച കാര്യക്കാൻ തോന്നുന്നത്. അപ്പൊ ചിക്കൻ ദോശ സംഭവമായിട്ടോ, അതിന്റെ മോൾക്കൂടെ കുറച്ച് ഉള്ളി, രണ്ട് മൂന്ന് തക്കാളി സ്പോട്ടിൽ എറിഞ്ഞാണ് അതിന്റെ മോൾക്കൂടെ ഇട്ടു. അതോട് കൂടി ചിക്കൻ ദോശ തരി. ഇതിങ്ങനെ നമ്മൾ അന്തം വിട്ട് നോക്കിക്കട്ടോ. ഇത് നോക്കിയാൽ പ്ലേറ്റ് കഴിച്ചാണ് ഇന്റെ മേശമൊക്കെ എത്തിയപ്പോളച്ച മനസ്സിലായത് ഇച്ചു തിന്നാളാണ് മനസ്സിലായത്. അതോ ഇച്ചു തിന്നാളാണ് എനിക്ക് അറിയില്ലല്ലോ. അങ്ങ് മേശമൊക്കെ എത്തി നമ്മൾ തിരിച്ചു മറിച്ച് നോക്കി, ഇതെങ്ങനെ എവിടുന്ന് തുടങ്ങണം നമുക്കൊരു പൊരുത്തം കിട്ടുന്നില്ല കേട്ടോ. ഇത് ചിക്കൻ ദോശന്റെ മസാല പൊടുന്നത് മാന്തി മാന്തി എടുത്തിട്ടോ. അങ്ങനെ നമ്മളിതൊക്കെ നോക്കുമ്പോൾ നല്ല രസം ഇതില് രണ്ട് മൂന്ന് ചിക്കൻ പീസ്, രണ്ട് മൂന്നല്ല ചിക്കൻ പീസൊക്കെ ഉണ്ട്. അതേപോലെ ഉണ്ട് ഇനിയിപ്പോൾ ഇവിടുന്ന് വീഡിയോ എടുക്കാമെന്ന് തെലുങ്കും ബലുങ്കും ആൾക്കാരെട്ടോ. അപ്പൊ നമ്മൾ എന്തായാലും ക്യാമറ തിരിച്ചു പിടിച്ച് കണ്ട് സെൽഫി എടുത്താൽ നമ്മൾ വീഡിയോ എടുക്കാം. ഈ കാണാനാണ് തട്ട് ദോശ കേട്ടോ. തട്ട് ദോശ നമ്മൾ തുണക്കാൻ തട്ട് ദോശയാണ്, പക്ഷെ ഓൻ പ്രതീക്ഷിച്ചത് ഈ ദോശയല്ല, ഇന്റെ അങ്ങനത്തെ ദോശയാണ്. പക്ഷെ ഓൻ ആദ്യമായിട്ടാണല്ലോ തട്ട് ദോശ കാണുന്നത്, ഓൻ ആദ്യമായിട്ട് ദോശ തിന്നണ തന്നെ. അപ്പൊ ഇതാണ് കേട്ടോ. അപ്പൊ ചങ്ങന്മാരെ, നമ്മൾ ഈ ദോശ നമ്മൾ തിന്നു നോക്കട്ടോ. ദോശ തിന്നു നോക്കുകയാണ്. നമ്മൾ മയക്കം ഇങ്ങനെ പിടിച്ചിട്ട് കുത്തു പറഞ്ഞ മതി കേട്ടോ. കാരണം എന്താ വെച്ചാൽ ബാക്കിൽ മുമ്പിലൊക്കെ നിറച്ച ആൾക്കാരുണ്ട്, ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ട്, ആൾക്കാർ അവിടെ ശ്രദ്ധിക്കുന്നുണ്ട്. ആ ഉണ്ടാക്കുന്ന വീഡിയോ കണ്ടില്ല, അത് കണ്ടപ്പോ തന്നെ ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ നിന്ന് തിന്നു നോക്കട്ടെ. മസാല പുളി സംഭവം കേട്ടോ. ഇതിന് മസാല അടിച്ചാപ്പുളി ടേസ്റ്റ് ഉണ്ട്, നല്ല ചിക്കൻ പീസ് ഉണ്ട്. ഇതില്ലാത്ത അടിപൊളി അടിച്ചാപ്പുളി പീസാണ്, നല്ല രസമുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് കട്ടില്ലാത്ത ദോശ മാറ്റിയാണ്ട് നമുക്ക് അപ്പോൾ തന്നെ കട്ടൻ വാങ്ങിക്കേണ്ട ദോശ ഒന്ന് നമുക്ക് നോക്കട്ടോ. നമുക്ക് നിന്നെ ബാക്കി എടുത്തിക്കാണ് നോക്കണ്ട, ഒക്കെ നമ്മൾ തന്നെ നമ്മൾ. പുളി ടേസ്റ്റ് കേട്ടോ. ചിക്കൻ്റെ മസാല മന്ത്രം ദോശ ഇല്ലാത്ത ഒരേപോലെ തന്നെയാണ്, എന്ത് ചെയ്യുന്നില്ല. പക്ഷേ ചിക്കൻ മസാല എന്ന് ദോശ, ചിക്കൻ മസാല ടോപ്പ് മസാല കേട്ടോ. ഒന്നും പറയാനുള്ള പൊളി സാധനമാണ്. നിങ്ങൾ അങ്ങനെ ആയോ എന്തെങ്കിലും കൂടെ അങ്ങനെ വരുന്നുണ്ടെങ്കിൽ, മഞ്ചേ വരുന്നുണ്ടെങ്കിൽ നമ്മുടെ ടി ബി റോട്ടിന്, നമ്മുടെ ടി ബി റോഡല്ല നമ്മുടെ ഗേൾസ് സ്കൂളിലേക്ക് കൂടെ റോട്ടിനേക്ക് ഏതായാലും വേണ്ടില്ല.
ജില്ലാ ഹോസ്പിറ്റലിന് മുമ്പ് കൂടെ ചാടിക്കാനുള്ള ഓട്ടൊന്നും പോകാൻ വേണ്ടില്ല. കച്ചേരി പഠിക്കുന്ന ഓപ്പോസിറ്റുള്ള ബോയ്സ് ഹൈസ്കൂളിലേക്ക് കൂടെ ഓട്ടോ ചാടിയാലും വേണ്ടില്ല. പിന്നെ പോലീസ് സ്റ്റേഷൻ്റെ മുമ്പ് കൂടെ ഓട്ടോ ചാടി പാടില്ല. എങ്ങനെ ചാടിയാലും ലാസ്റ്റ് ഈ വീടിക്കത്തും, കുറച്ച് ഉള്ളിലാണ്. യാതൊരുവിധ വാഹനത്തി ശല്യങ്ങളില്ലാതെ സുഖസുന്ദരമായി തിന്നാൻ പറ്റും. വലിയ എന്താണ് പറയുക, സെറ്റപ്പ് പ്രതീക്ഷിക്കരുത്. സാധാരണ ആ ടേബിളും കസാലയും കിട്ടും. ചെറിയ ചക്കമാർ രണ്ട് ചക്കമാരെ ഇവിടെ ഉള്ളത് തോന്നുന്നു, രണ്ട് നാലഞ്ച് ഹിന്ദിക്കാരും ഉള്ളത്. നിങ്ങളെന്തായാലും വന്ന് നോക്കിയിട്ടോ, എന്ന് വെച്ചാൽ കഴിച്ചിട്ട് നിങ്ങൾ അഭിപ്രായം തന്നെ പറയും. ഞാൻ എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. ചിക്കൻ ദോശയ്ക്ക് 120 അറ്റേ വെറൈറ്റി വരുന്നത്. തട്ടുദോശയ്ക്ക് നമ്മൾ വില പറഞ്ഞില്ല. ഇതാണ് തട്ടുദോശ അങ്ങനെ കാണിച്ചിട്ടില്ലേ, അപ്പോൾ അതിൻ്റെ വില നമ്മളെന്തായാലും പറഞ്ഞിട്ടില്ല. ഇതിനെ പിടിച്ചുകൊണ്ട് ഇതിൻ്റെ മുഖം കഴിച്ച് കാണാൻ കഴിയുന്നില്ല അല്ലേ. അപ്പോൾ ഓക്കെ, നമുക്ക് ഏതായാലും ഇനി നോമ്പിൻ്റെ അവസാനത്തെ ഞായറാഴ്ചത്തെ അവസാനത്തെ തീറ്റയാണ്. ഇനി ഞായറാഴ്ച നോമ്പിന് മുമ്പില്ല. അപ്പോൾ ഏതായാലും നമുക്ക് ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് എന്തെങ്കിലും മുന്നിൽ കാണാം. അതുവരേക്കും നമ്മുടെ തിരക്കാർ ഇവിടെ പറയുന്നു. പിന്നെ നല്ല ചാനൽ, നമ്മുടെ ചാനലിന് പറ്റിയ പേരുകൾ എന്തെങ്കിലുണ്ടെങ്കിൽ നിങ്ങൾ നിർദ്ദേശം കിട്ടോ. ഉച്ചാളി പേരുകളൊന്നും ഉണ്ടല്ലോ, അതിൽ കുഴപ്പമില്ലാത്ത നിങ്ങളുടെ പേര് തന്നെ പറയും. നിങ്ങൾ നമ്മൾക്ക് വിശ്വാസങ്ങളൊക്കെ ഏതായാലും നിങ്ങൾ ഏതായാലും നിങ്ങളെ കാണി. നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ആയി, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കട്ടോ. ഓക്കെ, മറ്റു വീഡിയോ നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും നമ്മൾ തിരക്കാൻ ഇവിടെ പറയുന്നു. ബൈ. അത് ചങ്ങനെ പൂട്ടി പോലിട്ട് പൂട്ടി പോലി കൈവിടും പറയാണ്ട്. ഇപ്പോഴത്തെ ചായ ഉണ്ടല്ലോ, ഒരു പൊളി ചായ കേട്ടോ. ഞാൻ എവിടെ ചെന്നാൽ ചായ കാര്യമായിട്ട് കുടിച്ചില്ല, പക്ഷെ ഇപ്പോഴത്തെ ചായക്കാർ അപാര ടേസ്റ്റുള്ളതായിട്ടുണ്ടോ. എന്താ നിങ്ങൾ കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ.